ഹേ ഗൈസ്, ഏറ്റവും കൂടുതൽ ആളുകൾ എന്നോട് ചോദിച്ച കാര്യമാണ്, ചേച്ചി അണ്ടർആംസ് എങ്ങനെ ഇത്ര നീറ്റ് ആയിട്ട് വെക്കുന്നേ, ആൻഡ് അതുപോലെ തന്നെ ഗുവാഷാ റുട്ടീൻ. അപ്പൊ ഇന്ന് നമ്മൾ പോകുന്നത് അണ്ടർആമിന്റെ എന്റെ റുട്ടീനിലേക്കാണ്. സോ വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. We break up and you slam the door. I messed up on the bedroom floor. What the hell do we do this for? I push you up but you come back. That attraction. അണ്ടർആംസിലെ ഡാർക്ക്നെസ് എന്ന് പറയുന്നത് പല രീതിയിൽ സംഭവിക്കാവുന്നതാണ്. അതായത് ചിലവർക്ക് ഈ മെലാനിന്റെ ഓവർ പ്രൊഡക്ഷൻ കാരണം വരുന്നതാണ് ഈ പറയുന്ന പോലെ ഈ നമ്മുടെ അണ്ടർആംസിലെ ഓവർ ഡാർക്ക്നെസ്. അതുപോലെ ഇവിടുത്തെ ഒക്കെ ഡാർക്ക്നെസ് പല രീതിയിലൊക്കെ സംഭവിക്കാവുന്നതാണ്. ഇപ്പം ചിലവർക്ക് അത് ഡെലിവറി കഴിഞ്ഞിട്ട് സംഭവിക്കാവുന്നതാണ്. ചിലവർക്ക് ഓവർ യൂസ് ഓഫ് ഈ റേസേഴ്സ് കാരണം, ചിലവർ പറയും റേസേഴ്സ് യൂസ് ചെയ്താൽ അങ്ങനെ കറക്കത്തൊന്നുമില്ല. പക്ഷേ ഈ പറയുന്ന പോലെ റേസേഴ്സ് ചിലപ്പോൾ നമ്മൾ ഈ പറയുന്ന പോലെ വാക്സിൻ കാരണമൊക്കെ പലർക്കും അങ്ങനെ സംഭവിക്കാറുണ്ട്. എൻ്റെ അറിവിൽ അങ്ങനെ പലർക്കും സംഭവിക്കാറുണ്ട്. റിയാലിറ്റിയാണ് ഞാൻ പറയുന്നത് കേട്ടോ. പിന്നെ എനിക്ക് ഞാൻ അല്ലെങ്കിൽ ഒരു കുഞ്ഞിലെ മുതൽ ഞാൻ എങ്ങനെ സൂക്ഷിച്ചേ എന്നുള്ള കാര്യം ഞാൻ ആദ്യം ഒന്ന് പറയാം. അതായത് ഈ പറയുന്ന 12th ആണെങ്കിലും ഞാൻ ഹോസ്റ്റലിലായിരുന്നേ. അപ്പം ആ സമയത്തൊക്കെ ഞാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തിട്ടിരുന്ന സാധനം എന്ന് പറയുന്നത് അന്ന് ഫെമ്മിന്റെ ക്രീം. അതുപോലെ തന്നെ വീറ്റ്, എനിക്ക് വാക്സിൻ പറ്റത്തില്ലായിരുന്നു. കാരണം എനിക്ക് അതൊരു റെഡ് ഡോട്ട്സ് പോലെ വരുമായിരുന്നു. ഇപ്പം ഏത് ബ്രാൻഡിൻ്റെ ആണെങ്കിലും കേട്ടോ, അല്ലെങ്കിൽ ഏത് ബ്യൂട്ടി പാർലർ ആണെങ്കിലും എനിക്ക് പറ്റത്തില്ലായിരുന്നു. അപ്പം ഞാൻ പണ്ട് ഫെമ്മിൻ്റെ ഒരു ക്രീം ഉണ്ടായിരുന്നു, ഒരു ചെറിയൊരു പാക്കറ്റിൻ്റെ ക്രീം. അപ്പോൾ അതായിരുന്നു പണ്ട് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ അങ്ങോട്ട് പോയി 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 അത് പിന്നെ വാക്സിനിലേക്കൊക്കെ മാറി. കുറെ കഴിഞ്ഞപ്പം എപ്പോഴും എനിക്ക് ഇവിടുത്തെ ഹെയർ ഗ്രോത്ത് എന്ന് പറയുന്നത് ഭയങ്കര പെട്ടെന്നായിരുന്നു വരുന്നത്. തലയിലധികം മുടി വന്നില്ലേലും ഈ പറയുന്ന ഇവിടെയും ഈ പറയുന്ന അപ്പർ ലിപ്സ് തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് വരാൻ തുടങ്ങി. അപ്പം ഈ ഷൂട്ടിനൊക്കെ പോകുന്ന സമയത്ത് എനിക്ക് വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. കാരണം സ്ഥിരം ഈ റേസേഴ്സ് വെച്ചിട്ടൊക്കെ എടുക്കാനുള്ള പരിപാടിയായിരുന്നു. അപ്പം ഞാൻ റേസേഴ്സ് യൂസ് ചെയ്ത് തുടങ്ങിയപ്പോഴും ഞാൻ ഈ പറയുന്ന പോലെ ഗൂഗിളൊക്കെ, അന്നും ഗൂഗിൾ ഉണ്ടല്ലോ, ഗൂഗിൾ ചെയ്തപ്പോഴത്തേക്കും അവർ പറഞ്ഞ ഈ മോയിസ്ചറൈസറോ എന്തെങ്കിലും ഒരു സാധനം വെച്ചിട്ട് വേണം ചെയ്യാനെന്ന്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്കിങ്ങനെ ഇവിടെ ആണെങ്കിൽ പോലും എനിക്കിങ്ങനെ ചെറിയ കുരുക്കൾ പോലൊരു സാധനം വരാൻ തുടങ്ങി റേസേഴ്സ് യൂസ് ചെയ്തിട്ട്. അപ്പം ഞാൻ എന്നെ ചെയ്തു, ഞാൻ നേരെ പോയി ലേസർ ചെയ്തു. ലേസർ ചെയ്തെന്ന് പറഞ്ഞാൽ ഇവിടെ ട്രിവാൻഡ്രത്ത് ആദ്യമായിട്ട് ഞാൻ ലേസർ ചെയ്യുന്നത് ഇവിടെ ട്രിവാൻഡ്രത്ത് ഒരു ക്ലിനിക്കിലായിരുന്നു, സ്പോട്ട്ലെസ് ക്ലിനിക് എന്ന് പറഞ്ഞിട്ട്. അവിടെ ഒരു 2-3 സിറ്റിംഗ് ചെയ്തു. അതിനുശേഷം ഞാൻ ക്ലിനിക് 7 എന്ന് പറയുന്നൊരു ക്ലിനിക്കിൽ പോയി ചെയ്തു, നമ്മുടെ എറണാകുളത്തുള്ള. അവിടെയാണ് ഞാൻ ഈ PRP ഒക്കെ ചെയ്തത്. അവിടെയും ഒരു തവണ ചെയ്തപ്പോഴത്തേക്കും പിന്നെ കുറേ മാസങ്ങളിലേക്ക് വളർന്നില്ല സാധനം. പിന്നെ പതുക്കെ ഞാൻ അവിടുത്തെ, എനിക്ക് സ്ഥിരമായിട്ട് ഈ ട്രാവലിംഗ് ഉള്ളതുകൊണ്ടും എനിക്ക് സ്ഥിരമായിട്ട് ആ സിറ്റിങ്ങിന് ഇരിക്കാൻ പറ്റാത്തതുകൊണ്ടും ഈ പറയുന്ന പോലെ ഗ്രോത്ത് പിന്നെയും വന്നു തുടങ്ങി. പക്ഷെ നിങ്ങൾക്ക് കാണാം, അത്യാവശ്യം ഞാൻ നീറ്റായിട്ടാണ് സാധനം വെച്ചേക്കുന്നത്. ബട്ട് സ്റ്റിൽ ഈ പറയുന്ന പോലെ എൻ്റെ ഡെലിവറിക്ക് ശേഷം എനിക്ക് ചെറിയൊരു പിഗ്മെൻറ്റേഷൻ, ഇത് ചെറുതായിട്ട് ഇവിടെ ഒരു കുഞ്ഞു മാർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ബട്ട് സ്റ്റിൽ എനിക്ക് സ്ലീവ്ലെസ് ഇടാനുള്ള കോൺഫിഡൻസ് ഭയങ്കര കൂടുതലാണ്. കാരണം ഇതുപോലെ തന്നെ ഞാനിപ്പോൾ ജിമ്മിൽ നിന്ന് പോയിട്ട് വന്നതേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെ തന്നെ ആ സാധനം അങ്ങ് ചെയ്യാൻ നേരിട്ടാണ് കേട്ടോ. കാരണം അറിയാമല്ലോ ജിമ്മിലൊക്കെ ആണെങ്കിൽ ഭയങ്കര നമുക്കൊരു കോൺഫിഡൻസ് വേണം ഇങ്ങനെയൊക്കെ സ്ലീവ്ലെസ് ഇടാനായിട്ട്. അപ്പം എൻ്റെ ഏറ്റവും വലിയ കോൺഫിഡൻസ് എന്ന് പറയുന്നത് ഞാൻ ഭയങ്കര നീറ്റായിട്ട് വെക്കുന്നുണ്ട് എന്നൊരു വിശ്വാസം എനിക്കുണ്ട്. അണ്ടർആംസ് മാത്രമല്ല, ഓവറോൾ ബോഡി ആണെങ്കിലും ഞാൻ വളരെയധികം നീറ്റായിട്ട് സൂക്ഷിക്കുന്ന ഒരാളാണ്. ഈ പറയുന്ന പോലെ പെർഫ്യൂംസ് ആണെങ്കിലും അതിന് വേണ്ടിയുള്ള സാധനങ്ങൾ ഒരുപാട് ഞാൻ യൂസ് ചെയ്യുന്നത്, ഒന്നും രണ്ടും അല്ല, ഒരുപാട് അധികം സാധനങ്ങൾ ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം ആ സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ആദ്യം കാണിക്കാം. ഇപ്പം ഞാൻ റേസേഴ്സ് ആണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിന് മുന്നേ ആയിട്ട് ഒരു ഷേവിംഗ് ഫോം യൂസ് ചെയ്യുന്നുണ്ട്. ഇത് ഏത് ബ്രാൻഡായിരുന്നു? ബോംബെ ഷേവിംഗ് കമ്പനി. ഇത് ഞാൻ ഓൺലൈനിൽ ഒരു പ്രാവശ്യം കണ്ട ഒരു സാധനമാണ്. നോക്കട്ടെ, അതിൻ്റെ ലിങ്ക് കിട്ടുവാണെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഷേവിംഗ് ഫോം നിങ്ങൾ യൂസ് ചെയ്യുക. യൂസ് ചെയ്ത് കഴിഞ്ഞ് ഈ സാധനം ഉണ്ടല്ലോ, ചെറിയൊരു ചൂടുവെള്ളം ആദ്യം നിങ്ങൾ ഇവിടെ വാഷ് ചെയ്ത് വിടുക. ഇവിടെ ആണല്ല, എവിടെയാണെങ്കിലും നിങ്ങൾ ഈ ക്ലീൻ ചെയ്യാൻ വാക്സ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടല്ലോ, എവിടെ ആണെങ്കിലും ഇതിനെ നന്നായിട്ട് ഷെയ്ക്കുക. ഏത് സാധനമാണെങ്കിലും എന്നിട്ട് ഇത് ഇങ്ങനെ ആക്കിയാൽ ഇതൊരു കണ്ടു ഇങ്ങനെ സാധനമായിട്ട് വരും. എന്നിട്ട് ഇതിൻ്റെ മേളിൽ വെച്ചിട്ട് ഇങ്ങനെ വാക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ വന്നോളൂ. ഇത് കഴിഞ്ഞിട്ട് മസ്റ്റായിട്ടും എന്ത് നിങ്ങൾ ഷേവിംഗ് ഫോം, നിങ്ങളുടെ അടുത്തുള്ള നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള എന്ത് ഷേവിംഗ് ഫോം വേണമെങ്കിലും വാങ്ങിച്ചോളൂ. ഇതിന് എത്ര രൂപയായിരുന്നു? ഇത് ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആട്ടോ, 295 രൂപയേ ഉള്ളൂ. കുറേ അധികം ഇത് ഞാൻ വാങ്ങിച്ചിട്ട് എത്ര നാളായി, ഇതിൻ്റെ അടപ്പൊക്കെ അച്ചുകൂടം കൊണ്ടുപോയി കളഞ്ഞു. ഇത് ഞാൻ വാങ്ങിച്ചിട്ട് കുറേ നാളായി കേട്ടോ. അതിൻ്റെ പരുവം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അത് മനസ്സിലാവുമല്ലോ. ഓക്കെ, അപ്പം ഈ ഷേവിംഗ് ഫോം യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇവരുടെ തന്നെ ബ്രാൻഡിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു, എന്താണ്, അലോവേറ ജെൽ ഉണ്ടായിരുന്നു. അതും നല്ലതാണ്, പക്ഷേ നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും മോയിസ്ചറൈസറോ അലോവേറ ജെല്ലോ ഇട്ടാലും മതി കേട്ടോ. മസ്റ്റായിട്ടും ഫസ്റ്റ് പോയിന്റ്, റേസേഴ്സ് യൂസ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങളൊരു ഷേവിംഗ് ഫോമോ
മോയ്സ്ചറൈസറോ മസ്റ്റ് ആയിട്ടും യൂസ് ചെയ്തിട്ട് മാത്രമേ നിങ്ങൾ റേസേഴ്സ് യൂസ് ചെയ്യാവൂ. അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഞാൻ അതിന് കെരട്ടോസിസ് പൈലാരിസ് എന്നൊക്കെ പറയുന്ന ഒരു സാധനമായിട്ട് പറയും ഈ കുരുക്കള്, പക്ഷെ അതല്ല അതിന്റെ പേര് എന്ന് ഉള്ളത് പിന്നെ ഒരു ഡോക്ടറാണ് എനിക്ക് പറഞ്ഞു തന്നത്. അതിന്റെ ഒറിജിനൽ പേര് എനിക്ക് ആ ഒരു ടേം അറിയത്തില്ല, മടിച്ചിൽ ഇങ്ങനെ ചെറിയൊരു കുരുക്കളായിട്ടൊക്കെ വരുമല്ലോ ആ സാധനമൊക്കെ വരുന്നത് അതുകൊണ്ടാണ് കേട്ടോ. സോ മസ്റ്റായിട്ടും നിങ്ങൾ റേസേഴ്സ് യൂസ് ചെയ്യുന്നതിന് മുന്നേ അത് ചെയ്തിരിക്കണം. രണ്ടാമത് മസ്റ്റായിട്ടും ട്വൈസ് അല്ലെങ്കിൽ ത്രൈസ് ഇൻ എ വീക്ക് നിങ്ങൾ എന്തെങ്കിലും സ്ക്രബ് യൂസ് ചെയ്യണം. ഞാൻ യൂസ് ചെയ്യുന്ന രണ്ട് സ്ക്രബുകളാണ്. ഒന്നെന്ന് പറഞ്ഞാൽ അതേ ഈ പ്ലമ്മിന്റെ ഒരു ഷുഗർ സ്ക്രബാണ്. ഓക്കെ, ഇത് ഭയങ്കര അടിപൊളിയാണ്. കറക്റ്റ് പഞ്ചസാരയും കുറച്ച് സാധനങ്ങളൂടെ മിക്സ് ചെയ്ത് തരണം. ഇത് ഞാൻ കാണിച്ചു തരാം. ഇതേ ഇങ്ങനെയാണ് ഇതിന്റെ ടെക്സ്ചർ, കാണാം ഇങ്ങനെയാണ്. അപ്പം ഇതിനതെ ഇങ്ങനെ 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 ഒരച്ചൊരച്ചൊരച്ചൊരച്ചൊരച്ച്. ഇത് എവിടെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ഇത് ഓവറോൾ ബോഡി ഞാൻ ഒരു വൺസ് ഇൻ എ വീക്ക് എന്തായാലും മസ്റ്റ് ആയിട്ട് ഞാൻ ചെയ്തിരിക്കും. അണ്ടർആംസിലാണെങ്കിൽ ഞാൻ ട്വൈസ് അല്ലെങ്കിൽ ത്രൈസ് ഇൻ എ വീക്ക് ഞാൻ ചെയ്തിരിക്കും. വേറൊന്നും കൊണ്ടല്ല, ഇതുപോലെ നീറ്റായിട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ് റേസേഴ്സ് ഒരുപാട് യൂസ് ചെയ്യുന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ നിങ്ങൾ പ്രോപ്പറായിട്ടുള്ള ഈ ലേസർ ട്രീറ്റ്മെൻറ് വല്ലതും ചെയ്യണം. പക്ഷേ ലേസർ ട്രീറ്റ്മെൻറ്റ് പൊതുവേ കുറച്ച് ബഡ്ജറ്റുണ്ട്, ഭയങ്കര കുറവൊന്നുമല്ല, കുറച്ച് ബഡ്ജറ്റുണ്ട്. ഇപ്പം നിങ്ങൾക്ക് അണ്ടർആംസ് ഒക്കെ ചെയ്യാനാണെങ്കിൽ എന്തായാലും ഒരു സിറ്റിങ്ങിന് നിങ്ങൾക്ക് ഒരു 2,000-3,000 റുപ്പീസ് വരെ ആവാറുണ്ട്. ഇതിപ്പോൾ നമ്മൾ വീട്ടിൽ നമുക്ക് അത്രയും ബഡ്ജറ്റില്ല, നിങ്ങൾ പഠിക്കുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ പറയുന്ന പ്രോസസ്സ് ചെയ്താൽ മതി, നിങ്ങൾക്ക് എല്ലാം കൂടെ ഒരു 1,500 രൂപയ്ക്കകത്ത് നിൽക്കും. ഓക്കെ, നെക്സ്റ്റ് എന്ന് പറയുന്നത് ദേ ഡോക്ടർ റഷീലിൻ്റെ ഒരു സ്ക്രബാണ്. ഇത് മറ്റൊരു ചാർക്കോളിൻ്റെ സ്ക്രബാണ് കണ്ടോ. ഇതും ഞാൻ ഓവറോൾ ബോഡി യൂസ് ചെയ്യാറുണ്ട്. ചില സമയം എൻ്റെ ഫേസ് സ്ക്രബൊക്കെ തേരുവാണെങ്കിൽ ചില സമയം ഇത്തിരി എടുത്ത് മുഖത്തും തേക്കാറുണ്ട്. ചാർക്കോളാണല്ലോ നല്ലതാണല്ലോ എന്ന് കരുതിയിട്ടാണ്. പക്ഷെ ഓവറോൾ ബോഡിക്കാണെങ്കിലും സാധനം ഭയങ്കര അടിപൊളിയാണ്. ഇത് കണ്ടോ, സാധനം ചുമ്മാ ഇത് ചെയ്തപ്പോൾ തന്നെ ഭയങ്കര സുഖം തോന്നുന്നുണ്ട്. സോ ഫസ്റ്റ് നിങ്ങൾ ഇപ്പം റേസേഴ്സൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിലും ഒരു ഷേവിംഗ് ഫോമോ എന്തെങ്കിലും യൂസ് ചെയ്യുക, അതിനുശേഷം ഒരു മോയ്സ്ചറൈസർ യൂസ് ചെയ്യുക, അതിനുശേഷം മസ്റ്റായിട്ടും നിങ്ങൾ ഈ ഒരു റേസേഴ്സ് യൂസ് ചെയ്യുന്നതിന് അന്ന് തന്നെ നിങ്ങൾ സ്ക്രബോ എന്തെങ്കിലും സാധനങ്ങളും യൂസ് ചെയ്യുക. അതിനുശേഷം ഈ പറയുന്ന പോലെ നിങ്ങൾ എന്താണോ നിങ്ങൾ ദേഹത്ത് യൂസ് ചെയ്യുന്നത്, ഞാൻ സോപ്പ് യൂസ് ചെയ്യാറില്ല, ഞാൻ എന്തേ ഇങ്ങനത്തെ കുറേ ബോഡി ലോഷൻസ് ആണ് യൂസ് ചെയ്യുന്നത്. അപ്പം അതിനകത്ത് വെച്ചിട്ട് നിങ്ങൾക്ക് അപ്പം നല്ല നല്ല മണമായിരിക്കും സാധനം കേട്ടോ. നമ്മൾ ശരിക്കും ഇതിനൊക്കെ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇറങ്ങിയെന്ന് വെച്ചോ, നമ്മൾ കുളി കഴിഞ്ഞ് ഇറങ്ങി, കുളി കഴിഞ്ഞ് ഇറങ്ങിയാൽ ആദ്യം ഞാൻ ചെയ്യുന്നത് ഇതുപോലൊരു റോളോൺ വാങ്ങിക്കും. ഞാൻ നിവ്യ യൂസ് ചെയ്തിട്ടുണ്ട്, റെക്സോണ യൂസ് ചെയ്തിട്ടുണ്ട്, പ്ലം യൂസ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് റെക്സോണയുടെയും നിവ്യയുടെയാണ്. പ്ലമ്മിൻ്റെ എനിക്ക് അധികം ഇഷ്ടപ്പെടാത്തത് കാരണം സസ്റ്റെയിൻ ചെയ്യുന്നില്ല അത്രയും. പക്ഷേ ഞാൻ ഈ പ്രാവശ്യം വാങ്ങിച്ച എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് വാങ്ങിച്ചത്, പക്ഷേ അധികം സസ്റ്റെയിൻ ചെയ്യുന്നില്ല. സോ ഞാൻ അത്രയും റെക്കമെൻഡ് ചെയ്തില്ല. പക്ഷേ നിവ്യയും റെക്സോണയും ഒരു രക്ഷയില്ല കേട്ടോ. ഈ രണ്ട് ബ്രാൻഡിൻ്റെ എന്തോരം നിൽക്കുമെന്ന് പറയാം, വൈകിട്ട് വരെയൊക്കെ നിൽക്കും. അപ്പം ഒരു സ്മെല്ലും ഇല്ലാതെ ഈ സാധനം നല്ലതായിട്ട് നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റും. ഡെയിലി ഞാൻ റോളോൺ യൂസ് ചെയ്യും. എൻ്റെ ബാഗിനകത്ത് എപ്പോഴും ഉണ്ടാകുന്ന സാധനമാണ് ഈ പറയുന്ന റോളോണും ഈ പറയുന്ന പോലെ എന്തെങ്കിലും മോയ്സ്ചറൈസർ, എന്തെങ്കിലും പെർഫ്യൂം കേട്ടോ. ഇത് മൂന്നും എൻ്റെ ബാഗിൽ എപ്പോഴും സ്റ്റോക്ക് ആയിരിക്കും. അത് വിട്ടൊരു കളി, എൻ്റെ ഫോൺ പോലും ഇല്ലെങ്കിൽ ഈ മൂന്ന് സാധനങ്ങൾ എപ്പോഴും ഉണ്ടാവും. കാരണം ഈ മണം എന്ന് പറയുന്നത് എൻ്റെ വലിയൊരു വീക്ക്നെസ് ആണ്. എല്ലാവരും പറയാറുണ്ട് എൻ്റെ അടുത്തുനിന്ന് പോയാലും, ഇപ്പം ഞാൻ ഏതെങ്കിലും എൻ്റെ ഫ്രണ്ട്സിൻ്റെ കാറിലൊക്കെ കയറുകയാണെങ്കിൽ ഞാൻ ഇറങ്ങുമ്പോഴും ആ ഒരു മണം അതുപോലെ സസ്റ്റെയിൻ ചെയ്യുമെന്ന് പറയും. കാരണം അത് നമ്മുടെ ഒരു ഐഡൻറ്റിറ്റി ആയിട്ട് ഞാൻ കീപ്പ് ചെയ്യാറുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം ഒരു കാര്യം ഇതാണ്. ഇപ്പം നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഈ പറയുന്ന സ്ക്രബ് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. ഈ ഇത്ര അത്രയും കാശൊന്നും മുടക്കാനില്ലെങ്കിൽ ഈ സ്ക്രബിനൊക്കെ എത്രയാണ്? ഇതിനൊക്കെ ഇത്തിരി വില ഉണ്ടായിരുന്നു, 550 രൂപയുണ്ട്. 100 രൂപയ്ക്ക് നമുക്ക് സാധനം തീർക്കാൻ പറ്റും. 5 സ്പൂൺ പഞ്ചസാര, 2 സ്പൂൺ കോഫി പൗഡർ, കുറച്ച് ഇതുപോലത്തെ ബോഡി ലോഷൻ എടുക്കുക, കുറച്ച് കോക്കനട്ട് ഓയിൽ ഒഴിക്കുക, ഒരു കുറച്ച് ഹണി ഒഴിക്കുക. ഇതെല്ലാം ഈ സാധനം ഒന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു ടെക്സ്ചർ ആവുന്നിടം വരെ, അതായത് നമ്മുടെ ബോഡിയിൽ നമുക്ക് അത് ഉരയ്ക്കാൻ പറ്റുന്നുണ്ട് എന്നൊരു ടെക്സ്ചർ ആവുന്നിടം വരെ നിങ്ങൾക്ക് ഈ ഒരു സ്ക്രബ് വീട്ടിലുണ്ടാക്കാവുന്നേ ഉള്ളൂ. ഒരു സെറ്റ് എൻ്റെ ബാത്റൂമിൽ ഇരിപ്പുണ്ട്. അച്ഛനിപ്പോൾ കുറ്റിയിട്ട് ഉറങ്ങുന്നതുകൊണ്ടാണ് എനിക്കത് കാണിക്കാൻ പറ്റാത്തത്, അല്ലെങ്കിൽ ഞാനിപ്പോൾ ആ സാധനം കാണിച്ചതിനായിരുന്നു. കാരണം അത് ഉണ്ടാക്കിയത് അതുപോലെ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. കാരണം എൻ്റെ ബോഡിയിലാണെങ്കിലും ഇതുപോലെ നമുക്ക് ഡാർക്ക്നെസ് ഒക്കെ, ഇവിടെയൊക്കെ ചിലവർക്ക് ഭയങ്കര ഡാർക്ക്നെസ് വരത്തില്ലേ, അങ്ങനെയുള്ള പോർഷനിലൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്ത് ഭയങ്കര എഫക്റ്റീവ് ആയിരിക്കും. ട്വൈസ് അല്ലെങ്കിൽ ത്രൈസ് ഇൻ എ വീക്ക് മസ്റ്റ് ആയിട്ടും യൂസ് ചെയ്തിരിക്കണം, എസ്പെഷ്യലി ഈ ഒരു ഡാർക്ക്നെസ് ഉള്ള സൈഡിൽ. ഇതാണ് നിങ്ങൾക്ക് അല്ലർച്ചിലുള്ള സാധനങ്ങളായിട്ടൊക്കെ വാങ്ങിക്കാൻ പറ്റുന്നത്. ഓക്കെ, വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളോടെ ഞാൻ പറഞ്ഞുതരാം. ഇങ്ങനത്തെ ഡാർക്ക്നെസ് വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഏറ്റവും രസമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ് ഉരുളക്കിഴങ്ങല്ലേ. ഉരുളക്കിഴങ്ങ് തൊലി പൊളിക്കുക, അതിനെ നന്നായിട്ട് സ്മാഷ് ചെയ്യുക. സ്മാഷ് ചെയ്തിട്ട് ഈ സാധനം നന്നായിട്ട്
ആദ്യം ഒന്ന് റബ് ചെയ്യുക. റബ് ചെയ്തിട്ട് അതായത് കുറച്ച് അതിൻ്റെ ഇത് എടുത്തിട്ട് ഇങ്ങനെ നന്നായിട്ട് റബ് ചെയ്യുക, അല്ലെങ്കിൽ ഇവിടെ റബ് ചെയ്യുക. എന്നിട്ട് ഈ സ്മാഷ് ചെയ്ത സാധനം നമ്മളിങ്ങനെ ഉടച്ച ഉരുളക്കിഴങ്ങില്ലേ, പച്ചയ്ക്ക് ഉടച്ച ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് ഒന്ന് ഈ മിക്സിയിലിട്ട് ഉടച്ചാലെന്ന് പറഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് ഇതായി പോവും. ഒന്ന് ഉടഞ്ഞ് കിട്ടിയാൽ മതി നമുക്ക്. ആ ഉടഞ്ഞ സാധനത്തിനെ എടുത്ത് വെക്കുക, ഒരു 10-20 മിനിറ്റ് അങ്ങനെ ഇരിക്കുക, ഈ സാധനം റിമൂവ് ചെയ്യുക. അപ്പം തന്നെ ചെറിയൊരു ചേഞ്ച് നിങ്ങൾക്ക് മനസ്സിലാവും. ഇതുപോലെ തന്നെയാണ് വേറൊരു കാര്യം ചെയ്യാൻ പറ്റുന്നത്, ഒരു സ്പൂൺ റൈസ് ഫ്ലോർ, അതായത് അരിപ്പൊടി, ഒരു സ്പൂൺ കോഫി പൗഡർ, ഒരിത്തിരി പഞ്ചസാര, ഒരിത്തിരി തേന്, ഇത് മിക്സ് ചെയ്യാൻ വേണ്ടി മാത്രം ഒരിത്തിരി പാലോ തൈരോ എന്തെങ്കിലും ഒന്ന് എടുക്കുക. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് ഒരു വൺസ് ഇൻ എ വീക്ക് വല്ല ഒന്ന് തേച്ച് കൊടുക്കുക. വേണമെങ്കിൽ ഒരു നുള്ളു മഞ്ഞളൂടെ നിങ്ങൾക്ക് ഇടാവുന്നതാണ്, കാരണം ടേമറിക്ക് എപ്പോഴും എല്ലാത്തിനും നല്ലതാണ്. ഈ പറയുന്ന പോലെ സ്കിൻ ബ്രൈറ്റനിങ്ങിനും ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് ഇതും ചെയ്യാവുന്നതാണ്. ഞാൻ യൂഷ്വലി ചെയ്യാവുന്നത് കാരണം ഈ പറയുന്ന പോലെ എനിക്ക് അങ്ങനെ അത്രയും ഡാർക്ക്നെസ് ഇല്ലാത്തതുകൊണ്ട് പണ്ടൊക്കെ ഞാൻ ഇടയ്ക്ക് ഒരു സമയത്ത് എനിക്കൊന്ന് ഡെലിവറി കഴിഞ്ഞ സമയത്ത് ഒന്നോ രണ്ടോ തവണ മാത്രമേ എനിക്കത് ചെയ്യേണ്ടി വന്നിട്ടുള്ളൂ. കാരണം പിന്നെ ഞാൻ ഈ പറയുന്ന പോലെ ഇങ്ങനെ തന്നെ ഞാൻ കെയർ ചെയ്തുകൊണ്ട് പോകുന്നുണ്ടെന്നേ. അതുകൊണ്ടായിരിക്കും ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുകൊണ്ടായിരിക്കും ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് വലിയ ഡാർക്ക്നെസ് ഒന്നും ഇല്ലാതെ, ടച്ച് വുഡ്, വലിയ പ്രശ്നമില്ലാതെ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പം നിങ്ങൾ ഇതൊക്കെ ഒന്ന് ട്രൈ നോക്കൂ. ഞാൻ ഇതാണ് യൂഷ്വലി ചെയ്യാറ്. എന്നോട് ഒരുപാട് പേര് എൻ്റെ യൂട്യൂബിൽ വന്ന് ചോദിക്കുന്നുണ്ട്, ചേച്ചി എൻ്റെ അണ്ടർആമിൻ്റെ ഡാർക്ക്നെസ് ഒക്കെ ഭയങ്കര കൂടുതലാണ്, ചേച്ചി എങ്ങനെയാണ് കെയർ ചെയ്യുന്നത്. ഇപ്പം എൻ്റെ ജിമ്മിലാണെങ്കിൽ ഒരു കുട്ടി വന്നിട്ട് ചോദിച്ചു, ചേച്ചി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എന്താണ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഇതൊക്കെ പറഞ്ഞു കൊടുത്തു. ഈ പറയുന്ന പോലെ കടലമാവും തൈരും ഈ സാധനങ്ങളൊക്കെ മിക്സ് ചെയ്ത് നമ്മുടെ മുഖത്ത് കേൾക്കത്തില്ല, ഈ സെയിം സാധനങ്ങൾ തന്നെ നിങ്ങൾ യൂസ് ചെയ്ത് നിങ്ങളുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ ചെയ്താൽ മതി. എനിക്കൊന്ന് എക്സ്ട്രാ വരുന്ന സാധനം എന്ന് പറയുന്നത് ഇതുപോലെ ഈ റോളോണ് അങ്ങനെ ഒന്ന് രണ്ട് സാധനങ്ങൾ മാത്രമേ വരുന്നുള്ളൂ. സോ നമ്മളെ നമ്മൾ കുറച്ച് ശ്രദ്ധിച്ച് നോക്കിയാൽ മാത്രമേ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് കെയർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതിൽ കൂടുതൽ എന്തെങ്കിലും സാധനങ്ങളൊക്കെ വേണമെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ വീഡിയോ ചെയ്ത് തരാം കേട്ടോ. പിന്നെ ഈ ഓവർ ഭയങ്കര ഡാർക്ക്നെസ് വരുന്നവരൊക്കെ ആണെങ്കിൽ എൻ്റെ ഒരു പേഴ്സണൽ സജഷൻ ആണ്, നിങ്ങൾ മസ്റ്റ് ആയിട്ട് ഒന്ന് ഡോക്ടറെ പോയി കണ്ടാൽ അവരെന്തെങ്കിലും ലേസർ ട്രീറ്റ്മെൻ്റ് ഒക്കെ വെച്ചിട്ട് കുറേ ഡാർക്ക്നെസ് ഒക്കെ മാറ്റിത്തരും. എൻ്റെ ഒരു കസിൻ ഉണ്ടായിരുന്നു, പുള്ളിക്കാരിക്ക് ഭയങ്കര ഡാർക്ക്നെസ് ആയിരുന്നു. ഭയങ്കര ഡാർക്ക്നെസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡാർക്ക്നെസ് ആയിരുന്നു. പുള്ളിക്കാർ ഇതുപോലെ ലേസർ ചെയ്ത് ആ സാധനങ്ങളെല്ലാം മാറിയിട്ടുണ്ടായിരുന്നു. അപ്പം അത്രയും നിങ്ങൾക്ക് അതിന് ഭയങ്കര ഇൻസെക്യൂരിറ്റി ഉണ്ടെങ്കിൽ ഫൈനൽ ഓപ്ഷൻ എന്ന് പറയുന്നത് അത് മാത്രമേ ഉള്ളൂ. ഇത് ബേസിക്കായിട്ടുള്ള നിങ്ങളുടെ കുറേ ഡാർക്ക്നെസ് മാറാൻ ഉള്ള പ്രൊഡക്റ്റ്സ് ആണ് ഞാൻ ഈ പറഞ്ഞത്. അതുപോലെ നിങ്ങൾക്ക് നല്ല സ്മെല്ല് കീപ്പ് ചെയ്യാൻ, നല്ല ഫ്രാഗ്രൻസ്, നിങ്ങളുടെ അടുത്ത് വരുമ്പോൾ നല്ല മണമൊക്കെ കിട്ടാനുള്ള സാധനങ്ങളൊക്കെയാണ് ഞാൻ സജസ്റ്റ് ചെയ്ത് തന്നത് കേട്ടോ. ഓക്കെ, ഇതൊക്കെ പിന്നെ ഞാൻ എടുത്തു പറയുന്നില്ല, ഇതൊക്കെ എൻ്റെ ഒരു എക്സ്പീരിയൻസ്, അല്ലെങ്കിൽ ഞാൻ ഇത്രയും നാളും ഫോളോ ചെയ്ത് വന്ന ഒരു റുട്ടീനാണ്, അതാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത് കേട്ടോ. ഇത് ഹോപ്പ് നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയി കാണും എന്നുള്ളത്. തീർച്ചയായിട്ടും ആ ഗുവാഷയുടെ റുട്ടീൻ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. കാരണം ഇത് ഇങ്ങനൊരു വീഡിയോ ആയിട്ട് തന്നെ പോകട്ടെ എന്ന് കരുതി ഇടാം. കാരണം ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്നുണ്ട്, ഈ പറയുന്ന പോലെ യൂട്യൂബ് വീഡിയോയുടെ കോമൻസിൽ മാത്രമല്ല പറയുന്ന എൻ്റെ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും ഒക്കെ ചോദിക്കുന്നുണ്ട്. സോ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് ഡു ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അത്രയേ ഉള്ളൂ. എനിക്കറിയാം നിങ്ങൾ അടുത്ത ചോദിക്കാൻ വരുന്നത് അച്ചേച്ചി അച്ചക്കൊണ്ട് സുഖമാണോ എന്നായിരിക്കും, അച്ചക്കൊണ്ട് സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. ഓക്കെ ബൈ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ ബൈ.